ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത അറിയോ? നെറ്റിന്റെ പൈസ ലാസ്റ്റ് ദിവസം വന്നു. അതല്ല, നമ്മുടെ ആനിവേഴ്സറി ആണ്. ആനിവേഴ്സറിയാ? ഹാപ്പി ആനിവേഴ്സറി. നമുക്ക് ഈ ആനിവേഴ്സറി എങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം. വെറൈറ്റി ആയിട്ട് എന്തുകൊണ്ട് ചെയ്യാനാ? വെറൈറ്റി ആയിട്ടെന്ന് പറയുമ്പം നമുക്കൊന്നുകൂടെ കല്യാണം കഴിച്ചാലോ? കല്യാണം നാട്ടുകാർക്ക് എന്താ പറയും? നാട്ടുകാരെ പേടിച്ച് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് ചെയ്യാം. ചെയ്യാം. നല്ല മോശമല്ലേ? ഒരു മോശമില്ല. ഇപ്പൊ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ, എല്ലാവർക്കും നടക്കുന്ന കാര്യ. നമുക്കും ചെയ്യാം. ഞാൻ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ നീ ആരെ കല്യാണം കഴിക്കാ? നീ കല്യാണം കഴിക്കുന്നില്ലേ? കഴിക്കുന്നില്ല. ഭാഗ്യവാൻ. നെറ്റ് ആനിവേഴ്സറി ഒരേ ഡേറ്റിൽ തന്നെ ആഘോഷിക്കാം.